നമുക്കിന്ന് മസ്തിഷ്കത്തെക്കുറിച്ചും അതിൻ്റെ ഘടനയെക്കുറിച്ചും പഠിക്കാം. സെറിബ്രം. സെറിബെല്ലം. മെഡുല്ല ഒബ്ലാങ്കേറ്റ. തലാമസ്. ഹൈപ്പോതലാമസ്. സെറിബെല്ലം. മസ്തിഷ്കത്തിൻ്റെ രണ്ടാമത്തെ വലിയ ഭാഗമാണ് സെറിബെല്ലം. സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്നത് സെറിബെല്ലമാണ്. ചുളിവുകളും ചാലുകളുമുണ്ട്. പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ശരീര തൊല്ലനില പാലിക്കുന്നതിൽ സെറിബെല്ലം പ്രധാന പങ്കുവഹിക്കുന്നു. തലാമസ്. സെറിബ്രത്തിന് താഴെയായി കാണപ്പെടുന്ന ഇഭാഗമാണ് തലാമസ്. സെറിബ്രത്തിലേക്കും സെറിബ്രത്തിൽ നിന്നുള്ള ആവേഗ പുനഃപ്രസരണ കേന്ദ്രമാണ് തലാമസ്. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആവേഗങ്ങളെ പരിശോധിച്ച് പ്രാധാന്യമുള്ളവയെ സെറിബ്രത്തിലേക്ക് അയക്കുന്നു. ഹൈപ്പോതലാമസ്. തലാമസിന് തൊട്ടു താഴെ കാണുന്ന ഭാഗമാണ് ഹൈപ്പോതലാമസ്. ആന്തരസമസ്ഥിതി പരിപാലനത്തിന് പ്രധാന പങ്കുവഹിക്കുന്നു. മെഡുല്ല ഒബ്ലാങ്കേറ്റ. സെറിബ്രത്തിന് ചുവടെ സെറിബെല്ലത്തോട് ചേർന്ന് ദണ്ഡാകൃതിയിൽ കാണുന്നു. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛാസം തുടങ്ങിയ അനൈച്ഛിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത് മെഡുല്ല ഒബ്ലാങ്കേറ്റയാണ്. മനുഷ്യ മസ്തിഷ്കം. ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നതും ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സന്ദേശമയക്കുന്ന ശൃംഖലയായി പ്രവർത്തിക്കുന്നതും മസ്തിഷ്കമാണ്. മനുഷ്യൻ്റെ മസ്തിഷ്കത്തിന് ശരാശരി 3 പൗണ്ട് ഭാരമുണ്ട്. സന്ദേശങ്ങൾ സൂക്ഷിക്കുന്നതിനും കൈമാറുന്നതിനുമായി മസ്തിഷ്കത്തിൽ ഒരുപാട് മടക്കുകളും കണ്ണികകളുമുണ്ട്. തലയോടുകൊണ്ട് തലച്ചോർ അല്ലെങ്കിൽ മസ്തിഷ്കം സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. മെനിഞ്ചസ് എന്ന കുഷ്യൻ പോലെ പ്രവർത്തിക്കുന്ന മെംബ്രെയിനും സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡും മസ്തിഷ്കത്തിന് കൂടുതൽ സംരക്ഷണം നൽകുന്നു. മസ്തിഷ്കത്തെ 3 തരംതിരിച്ചിരിക്കുന്നു: ഫോർ ബ്രെയിൻ, മിഡ് ബ്രെയിൻ, ഹൈൻഡ് ബ്രെയിൻ. മസ്തിഷ്കത്തിലെ ഏറ്റവും വലുതും കോംപ്ലക്സുമായ ഭാഗമാണ് ഫോർ ബ്രെയിൻ. ഇതിനെ സെറിബ്രം എന്നും വിളിക്കാറുണ്ട്. ബുദ്ധി, ഓർമ്മ, പേഴ്സണാലിറ്റി അല്ലെങ്കിൽ വ്യക്തിത്വം, വികാരം, സംസാരം, സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള കഴിവ് ഇവ നിയന്ത്രിക്കുന്നത് ഫോർ ബ്രെയിനാണ്. സെറിബ്രത്തെ വീണ്ടും 2 തരംതിരിക്കാം: ഇടത് അർദ്ധഗോളവും വലത് അർദ്ധഗോളവും. ഇടത് അർദ്ധഗോളത്തിൽ യുക്തി, വിശകലനം, വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ എന്നിവ നിയന്ത്രിക്കുന്നു. സർഗാത്മകവും മാനസികവുമായ കാര്യങ്ങൾ വലതർദ്ധഗോളം കൈകാര്യം ചെയ്യുന്നു. ഫോർ ബ്രെയിനിൻ്റെ മധ്യഭാഗത്ത് താഴെയായി കാണുന്ന മിഡ് ബ്രെയിൻ സ്പൈനൽ കോഡ് വഴി അകത്തേക്കും പുറത്തേക്കുമുള്ള വിവരങ്ങളെ കൈമാറ്റം ചെയ്യുന്ന പ്രധാന ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്നു. സെറിബെല്ലവും മെഡുല്ലയും ഉൾപ്പെടുന്നതാണ് ഹൈൻഡ് ബ്രെയിൻ. ഇത് സെറിബ്രത്തിൻ്റെ തൊട്ടു താഴെയായി കാണുന്നു. തുലനാവസ്ഥ, ചലനം, ഏകോപനം എന്നിവ ക്രമീകരിക്കുന്നത് സെറിബെല്ലത്തിൻ്റെ കർത്തവ്യമാണ്. പോൺസും മെഡുല്ലയും മിഡ് ബ്രെയിനും അറിയപ്പെടുന്നത് ബ്രെയിൻ സ്റ്റെം എന്നാണ്. ബ്രെയിൻ സ്റ്റെമാണ് മസ്തിഷ്കത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും കൂട്ടിയിണക്കുന്നത്. ഇവിടെയാണ് അനൈച്ഛിക പ്രവർത്തനങ്ങളായ ശ്വസനം, ഹൃദയസ്പന്ദനം, രക്തസമ്മർദ്ദം, ദഹനം, കണ്ണുചിമ്മൽ എന്നിവയെല്ലാം നിയന്ത്രിക്കപ്പെടുന്നത്.
മസ്തിഷ്കത്തിൻ്റെ ഓരോ ഭാഗങ്ങളും നമ്മെ പല പ്രവർത്തനങ്ങളിലും സഹായിക്കുന്നു. സെറിബ്രം ചലനത്തെ സഹായിക്കുന്നു. അനൈച്ഛിക പ്രവർത്തനങ്ങളായ ശ്വസനം, ഹൃദയമിടിപ്പ് എന്നിവ മെഡുല്ലയുടെ സഹായത്താൽ നിയന്ത്രിക്കുന്നു.